നമസ്കാരം. അടുത്ത വർഷം ഇന്ത്യ 5 ബില്യൺ ഡോസ് കോവിഡ് പ്രതിരോധ വാക്സിൻ ലോകത്തിനു വേണ്ടി നിർമ്മിക്കുമെന്ന് G20 ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കോവിഡിൽ നിന്നുള്ള ആരോഗ്യ സാമ്പത്തിക മേഖലകളുടെ പുനരുദ്ധാരണം സംബന്ധിച്ച് ഉച്ചകോടിയിൽ നടന്ന ചർച്ചയിലാണ് പ്രധാനമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. ലോകാരോഗ്യ സംഘടന ഇന്ത്യൻ വാക്സിനുകളെ എത്രയും വേഗം അംഗീകരിക്കേണ്ടതുണ്ട്. ഒരു ഭൂമി ഒരു ആരോഗ്യം എന്ന കാഴ്ചപ്പാടാണ് ആഗോളതലത്തിൽ കോവിഡിനെ പ്രതിരോധിക്കാൻ ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്നത്. ലോകത്തിന്റെ ഫാർമസിയായാണ് ഇന്ത്യ പ്രവർത്തിക്കുന്നത്. 150-ലേറെ രാജ്യങ്ങൾക്ക് ഇന്ത്യ മരുന്ന് നൽകുന്നു. വാക്സിൻ ഗവേഷണത്തിലും നിർമ്മാണത്തിലും ഇന്ത്യ വലിയ മുന്നേറ്റം നടത്തുകയാണെന്നും മോദി പറഞ്ഞു. അതേസമയം ഐക്യരാഷ്ട്രസഭയുടെ 26-ാം കാലാവസ്ഥാ ഉച്ചകോടി സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോയിൽ ഇന്ന് തുടങ്ങും. നവംബർ 12 വരെയാണ് ഉച്ചകോടി നടക്കുന്നത്. 200-ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുക്കും. വിവിധ രാജ്യങ്ങളുടെ നേതാക്കൾ, മന്ത്രിമാർ, കാലാവസ്ഥാ വിദഗ്ധർ, വ്യവസായ മേഖല, പൗരസമൂഹം, അന്താരാഷ്ട്ര സംഘടനകൾ എന്നിവയുടെ പ്രതിനിധികൾ തുടങ്ങിയവരാണ് പങ്കെടുക്കുന്നത്. പാരീസ് ഉടമ്പടിയിലെ നിർദ്ദേശപ്രകാരം താപനില നിയന്ത്രിക്കാനുള്ള നടപടികൾ ഇത്തവണ സ്വീകരിക്കുമെന്നാണ് കരുതുന്നത്. നേരത്തെ G20 യോഗത്തിൽ മുന്നോടിയായി നരേന്ദ്രമോദി വത്തിക്കാനിലെത്തി ഫ്രാൻസിസ് മാർപ്പാപ്പയെ കണ്ടിരുന്നു. മോദിയുടെ ക്ഷണപ്രകാരം മാർപ്പാപ്പ ഇന്ത്യയിലെത്തുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. അധികം വൈകാതെ തന്നെ പോപ്പ് ഇന്ത്യയിലെത്തുമെന്ന് തന്നെയാണ് സൂചനകൾ. മാർപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശനം ഉടൻ ഉണ്ടായേക്കുമെന്നും വലിയ സമ്മാനമാണ് ഇന്ത്യ നൽകിയിരിക്കുന്നതെന്നും മാർപ്പാപ്പ പ്രതികരിച്ചതായി വിദേശകാര്യ സെക്രട്ടറി ഹർഷവർദ്ധൻ സിംഗ്ല വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2 പതിറ്റാണ്ടിന് ശേഷമാണ് ആഗോള ക്രൈസ്തവ സഭയുടെ പരമാധ്യക്ഷൻ ഇന്ത്യ സന്ദർശനത്തിനെത്തുന്നത്. ഊഷ്മളമായ കൂടിക്കാഴ്ചയായിരുന്നുവെന്നും നിരവധി വിഷയങ്ങൾ ചർച്ചയായിരുന്നെന്നും സന്ദർശന ശേഷം മോദി ട്വിറ്ററിൽ കുറിച്ചിരുന്നു. 1 മണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ചയിൽ കോവിഡ് സാഹചര്യവും ചർച്ചയായി മാറി. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.